ഹായ് ഡിയേഴ്സ്, അസ്സാം വലൈക്കും, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈസിയാണ്, കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. നമ്മുടെ മക്കൾക്ക് ലഞ്ച് ബോക്സിലെല്ലാം ഇട്ട് കൊടുക്കാനും നല്ലതാണ്, കഴിക്കാൻ ഈസിയാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഈ ഒരു ഇതിന് അതായത് ഒരു മണി പോലെയല്ലേ കാണുന്നത്, അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഒരു കപ്പ് അരി കുതിർത്തിയിട്ട് അരച്ചെടുത്ത് അരിപ്പൊടിയിട്ട് ടൈറ്റാക്കി, അതായത് ഉള്ളി ജീരകം ഒന്നും കൂട്ടേണ്ട ആവശ്യമില്ല. നമ്മുടെ ഓരോ ടീൻ്റെ അരിയില്ലേ, അത് സെയിം അരിയാണ്. ഇനിയിപ്പോൾ അരി അരക്കാനെല്ലാം ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അരിപ്പൊടി ചൂടുവെള്ളത്തിൽ ആമീസിൻ്റെ അരിപ്പൊടി ഉണ്ടല്ലോ, അത് കുഴച്ചെടുത്താൽ മതി. ഒറോട്ടീൻ്റെ സെയിം നല്ലോണം അരഞ്ഞിട്ടുള്ള നല്ല അരി, അതായത് ഞാൻ ചൂടുവെള്ളത്തിൽ പൊതിർത്തി ലൂസാക്കി അരച്ച് മിക്സ് ചെയ്യുന്നു. എന്നിട്ട് അതിൽ നുള്ളുപ്പും അതുപോലെ അരിപ്പൊടി ഇട്ടിട്ട് ടൈറ്റാക്കി എടുത്തതാണ്. ഇനി നമുക്ക് ഇത് അതായത് സ്റ്റീം ചെയ്യുന്ന തട്ടിൽ ഇലയോ അല്ലെങ്കിൽ അലൂമിനിയം ഫോയിലോ എന്തെങ്കിലും വിരിച്ചിട്ട് ഈ മാവ് നമുക്ക് ചെറിയ ചെറിയ മണികളായിട്ട് ഉരുട്ടിയിടണം. നമ്മൾ കക്കറൊട്ടിക്കെല്ലാം ആക്കുന്നില്ലേ, അതുപോലെ തന്നെ, പക്ഷേങ്കിൽ അത് കുറച്ചും കൂടി വലുപ്പത്തിൽ, അതിൻ്റെ ഷേപ്പും ചെറിയൊരു മാറ്റം, അതൊരു കോയിന് പോലെ പരന്നിട്ട് ഇത് ഉരുട്ടിയിട്ടിടുക. എത്രത്തോളം വലിപ്പം നമ്മൾ എടുക്കുന്ന അരിൻ്റെ ഇത് കുറയുന്നു, അത് അത്രയും ടേസ്റ്റ് ആയിരിക്കും. അല്ലാണ്ട് വലിയ മണികൾ കഴിക്കാൻ നമുക്ക് അത്ര ടേസ്റ്റ് കിട്ടണമെന്നല്ല, ചെറിയ ചെറിയ മണികളാണ് ഉണ്ടാക്കിയാലാണ് ടേസ്റ്റ്. അപ്പോൾ ഞാൻ ഇതുപോലെ 2 ബാച്ചായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതായത് കക്കറൊട്ടി അല്ലെങ്കിൽ കുഞ്ഞിപ്പത്തിൽ ഉണ്ടാക്കുന്നതിനേക്കാൾ ഈസി ചെയ്ത് അത് പിന്നെ ഉരുട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പരത്താൻ കൂടി ചെയ്യണമല്ലോ. ഇത് ഫാസ്റ്റിൽ നമുക്ക് കയ്യിൽ എന്തെങ്കിലും ഗീയോ ഓയിലോ എന്തെങ്കിലും തടവിയിട്ട് ഫാസ്റ്റിൽ ചെറിയ മണികളായിട്ട് പെട്ടെന്ന് തന്നെ ഉരുട്ടിയിടാം. ഞാനിപ്പോൾ ഇതാ പിന്നെ ആവിച്ചെമ്പിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. വേഗം കുക്കായി കിട്ടും. 15 മിനിറ്റ് മതി. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കുക. 15 മിനിറ്റ് ആയി കഴിഞ്ഞാൽ ഇതുപോലെ ഞാൻ 2 തവണയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു തേങ്ങയുടെ അരപ്പ് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, അതുപോലെ 1.5 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 3-4 ചെറിയ ഉള്ളി. ഇതെല്ലാം കൂടി നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരുപാട് പേസ്റ്റ്, നമ്മൾ തേങ്ങ അരച്ച കറിക്കെല്ലാം അരക്കുന്നത് പോലെയൊന്നും അരക്കണ്ട, ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കുക. പിന്നെ മഞ്ഞൾ ചേർക്കുന്നില്ല, മുളക് പൊടി മാത്രമാണ് ചേർക്കുന്നത്. നമുക്ക് പിന്നെ ഈ മണിപ്പത്തലിൻ്റെ ഒരു കളറ് റെഡിൽ ആണ് കിട്ടേണ്ടത്. നിങ്ങൾക്ക് ഞാൻ ചെമ്മീൻ മണിപ്പത്തിലാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ചെമ്മീൻ ഇല്ലാതെ നിങ്ങൾക്ക് പ്ലെയിനായിട്ട് തേങ്ങ മാത്രം അരച്ച് ഒഴിച്ചിട്ട് അതിലും വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് ആ അരപ്പ് അരച്ചത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്ത് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ടേസ്റ്റ്. വെളിച്ചെണ്ണയിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ട് പൊട്ടിക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് കറി ലീവ്സും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചെറിയ ഉള്ളി, ഒരു 10-12 ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ടാണ്. ചെറിയ ഉള്ളി ഇല്ലാത്തൊരു സാധാരണ സവാള ചേർത്താലും മതി. പിന്നെ ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഉള്ളിനേക്കാളും എന്തുകൊണ്ടും ടേസ്റ്റ് ചെറിയ ഉള്ളിയാണല്ലോ, അതുകൊണ്ട് ഞാൻ തേങ്ങ അരക്കുന്ന അരപ്പിലും ചെറിയ ഉള്ളി ചേർത്തിട്ടുള്ളത്. പിന്നെ ഇത് നല്ലോണം ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ഒരു 2-3 വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ഒരു തക്കാളിയും കൂടി ചെറുതായിട്ട്, ചെറിയ തക്കാളി മതി, വലിയ തക്കാളി ആണെങ്കിൽ ഹാഫ് മതി. തക്കാളി കൂടി ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കുക, നല്ലോണം ഒന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. ചെമ്മീൻ ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലും ഇട്ട് ട്രൈ ചെയ്യുക കേട്ടോ, ചിക്കനോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് ട്രൈ ചെയ്യുക. പക്ഷേ ചെമ്മീൻ്റെത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്.
അപ്പോൾ ചെമ്മീൻ കയ്യിലുള്ളവർ ചെമ്മീൻ തന്നെ ചേർക്കുക. ചെമ്മീൻ കഴിക്കാത്തവരുണ്ടെങ്കിൽ ചിക്കനോ എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഒരു 1/4 കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ചെറിയ ചെമ്മീൻ, വലിയ ചെമ്മീനാണെങ്കിൽ കട്ട് ചെയ്തിട്ടിടോ ഇട്ടാലും നല്ലതാണ്. കാരണം ഓരോരോ നമ്മൾ സ്പൂൺ കൊണ്ട് കഴിക്കുന്ന ടൈമിൽ ഓരോ ബൈറ്റിന് ചെമ്മീനും കൂടി കിട്ടുമ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത്. അപ്പം ചെമ്മീനും കൂടി ഞാൻ നല്ലോണം ഇതിലിട്ടിട്ട് വഴറ്റുന്നുണ്ട്. ചെമ്മീനിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള സോൾട്ടും കൂടി ചേർത്ത് കൊടുക്കാം. പ്രത്യേകിച്ച് നാട്ടിലെ ചെമ്മീനെല്ലാം ചെറുതല്ലേ, അപ്പോൾ അതുകൊണ്ട് നല്ല ഫ്ലേവർ ഇറങ്ങിക്കിട്ടും. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചെമ്മീൻ ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വെള്ളം ഇറങ്ങി വരും മൂടി വെച്ച് കഴിഞ്ഞാൽ. അതിനുശേഷം ഞാൻ നല്ലോണം വീണ്ടും ഇളക്കി. അപ്പോൾ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങേൻ്റെ അരപ്പുണ്ടല്ലോ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇതുപോലെയാണ് വേണ്ടത്. അല്ലാണ്ട് ഒരുപാട് നമ്മൾ തേങ്ങ അരച്ച കറിക്ക് അരക്കുന്ന പോലെ കുറേ അങ്ങ് അരക്കണ്ട. ഇങ്ങനെയാണ് നല്ലത്. മിക്സി കഴുകിയിട്ട് കുറച്ച് വെള്ളം മിക്സി കഴുകിയിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങേൻ്റെ അരപ്പിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ചുകൂടി സോൾട്ടും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ മഞ്ഞൾ ചേർക്കാത്തതുകൊണ്ട് തന്നെ മഞ്ഞ കളറിൽ, അല്ലെങ്കിൽ നമ്മളെ സാധാ തേങ്ങരച്ച കറി പോലെ ആയിരിക്കും കാണാൻ. അപ്പോൾ ഇതൊരു ചുവപ്പ് കളറ്, നമ്മളെ ചട്നി ഇല്ലേ അതെല്ലാം പോലെ ഉണ്ട് കാണാൻ. ഇനി തേങ്ങ ഒന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. ഒരുപാട് വറ്റേണ്ട ആവശ്യമൊന്നുമില്ല. തേങ്ങ ഒന്ന് വെന്ത് വരണമല്ലോ. അതിനുശേഷം തേങ്ങ ഒന്ന് കുക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റീം ചെയ്ത് വെച്ചിട്ടുള്ള മണിപ്പത്തിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മൂടി വെക്കണം. എല്ലാം കൂടി ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട്. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് സോൾട്ടോ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പം മുളക് പൊടീൻ്റെ എരിവ് പോരെങ്കിൽ നിങ്ങൾക്ക് പിന്നെ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുക. ഞാൻ പച്ചമുളകെല്ലാം ചേർത്തിട്ടുണ്ട്. അത്യാവശ്യത്തിന് എരിവെല്ലാം ഉണ്ട്. ഇനി നല്ലോണം എരിവ് വേണ്ടുന്നവർക്ക് ഇത് പറഞ്ഞ പോലെ പച്ചമുളക് വേണമെങ്കിൽ ഒന്നുകൂടി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു 5 മിനിറ്റ് മൂടി വെച്ച് അതിന് ശേഷം ഞാനിതാ കറി ലീവ്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ലോണം ഇങ്ങനെ വറ്റി ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സ്പൂൺ കൊണ്ട് കഴിക്കുന്ന ടൈമിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഈസിയാണ്. നമ്മൾ യാത്രയെല്ലാം ചെയ്യുമ്പം ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകാൻ കറിയെല്ലാം സെപ്പറേറ്റ് കൊണ്ടുപോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇതുപോലെ കുട്ടികൾക്കും അതുപോലെ യാത്ര ചെയ്യുന്നവർക്കെല്ലാം കൊടുക്കാനെല്ലാം അതും ഈസിയാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയും ഈസി ആയിട്ടുള്ള ചെമ്മീൻ മണിപ്പത്തിൽ കണ്ടല്ലോ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അധികം ആരും ഉണ്ടാക്കിയിട്ട് കാണാത്തൊരു റെസിപ്പി ഇത് ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടുണ്ട്. എൻ്റെ വീട്ടിലെ അമ്മായി എനിക്ക് ഈ റെസിപ്പി പറഞ്ഞു തന്നിട്ടുള്ളത്. ചെമ്മീൻ ഇടാതെയാണ് ഒരു ആക്കലും എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒന്ന് ട്രൈ ചെയ്തത് ചെമ്മീൻ ഇട്ടിട്ട്. അപ്പോൾ ചെമ്മീനും കൂടി ആയി നോക്കുമ്പോൾ നല്ല ടേസ്റ്റ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോ. ഇഷ്ടപ്പെടാണ്ട് നിൽക്കുകയൊന്നും ചെയ്യില്ല. കുട്ടികളെല്ലാം എന്തായാലും കഴിച്ചോളും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇലയെല്ലാം വാട്ടിയിട്ട് അതിൽ സെർവ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി കാണാൻ രസമാണ്, തിന്നതിനും ടേസ്റ്റ് ഉണ്ടാവും. നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ, അതായത് മോന്താൽ ട്രെയിൻ കഫേ എന്ന് പറഞ്ഞിട്ട് കൊറോണേൻ്റെ ടൈമിൽ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നാട്ടിൽ വന്ന ടൈം മുതലേ എൻ്റെ മക്കൾ പറയുന്നുണ്ട് അവിടെ പോകണമെന്ന്. മാത്രമല്ല ഞാൻ മസ്കറ്റിലുള്ള സമയത്ത് തന്നെ ഒരുപാട് ബ്ലോഗേഴ്സെല്ലാം പോയിട്ട് വീഡിയോ എല്ലാം ഇടുന്ന കാണാം. പിന്നെ കൊറോണ ടൈമിൽ ഓപ്പൺ ആയതുകൊണ്ട് തന്നെ പിന്നെ ആൾക്കാർ തിരക്ക് കാരണം അത് കഫേ പൂട്ടിച്ചതും അതിൻ്റെ എല്ലാം വാർത്തയെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പോൾ അന്നേരം വിചാരിക്കുന്നത് പോകണമെന്ന്. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം പെട്ടെന്ന് നമ്മൾ ഐഫ സ്കൂൾ വിട്ട് വന്ന നേരം പെട്ടെന്ന് ഡ്രസ്സ് ചെയ്തിട്ട് ഇറങ്ങിയിട്ട് പോയതായത് നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ. ഒരു 5 മിനിറ്റും ഇല്ല, ഒരു 3-4 മിനിറ്റ് മാത്രം ഡ്രൈവ് ചെയ്തിട്ട് പോകേണ്ട അത്ര ദൂരമേ ഉള്ളൂ. പിന്നെ അതായത് ഈ ട്രെയിൻ കഫേ ഉള്ളത് നല്ല സ്ഥലത്താണ്, പുഴവക്കത്താണുള്ളത്. മാത്രമല്ല ഈ ഇപ്പോഴത്തെ നാട്ടിലെ ക്ലൈമറ്റും അറിയാമല്ലോ, നല്ല തണുപ്പും കാറ്റും. അന്ന് മഴയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട്. ഓട്ടോയിൽ നമ്മൾ പോയത്
അപ്പം നല്ല കാറ്റും യാത്ര ചെയ്യാൻ തന്നെ നല്ല രസം. ഇങ്ങനെയുള്ള സ്ഥലത്തൂടെ യാത്ര ചെയ്യാൻ നല്ല രസമാണല്ലോ. അപ്പം പിന്നെ ഇനിയൊരു ദിവസം ടൈം ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് നമ്മൾ വൈകുന്നേരം ഒരു 5:30 അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാണ് ട്രെയിൻ കഫേ. ഒരുപാട് വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ട്, കുറേ ആളും ഇതിൻ്റെ മഹിമ പറയുന്നതും കേട്ടിട്ടുണ്ട് മോന്താൽ ട്രെയിൻ കഫേനെ പറ്റിയിട്ട്. അപ്പം നമ്മൾ പെട്ടെന്ന് ഇങ്ങ് ഇറങ്ങിയതാണ്. അതായത് നല്ലൊരു വൈകുന്നേരങ്ങളിൽ നമ്മളെ വീട്ടിൻ്റെ അടുത്തല്ല, ഒരുപാട് ദൂരെയൊന്നും പോകണ്ടല്ലോ, നല്ലൊരു ആംബിയൻസ്. വൈകുന്നേരമെല്ലാം ഒന്ന് പോയിരുന്ന് ചായയെല്ലാം ഒന്ന് കുടിക്കാനും അതുപോലെ കൂൾ ഡ്രിങ്ക്സും എല്ലാം ഉണ്ട്. അതിൻ്റെ ഉള്ളിലും ഒരുപാട് കാണാനൊന്നും ഇല്ലെങ്കിലും ഒന്ന് മൈൻഡിലൊന്ന് റീഫ്രഷ് ചെയ്യണമെങ്കിൽ പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്ത് കുറേ ദൂരെ യാത്ര ചെയ്തിട്ട് പോകാനൊന്നും എപ്പോഴും സാധിക്കുന്ന കാര്യമില്ലല്ലോ. അപ്പോൾ പെട്ടെന്നൊന്ന് പോയി വരണമെന്നുണ്ടെങ്കിൽ പോവാം. ശരിക്കും അതായത് ട്രെയിനിൻ്റെ ഏതോ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് കൊണ്ടുവച്ചതാണ്. പിന്നീട് അത് ട്രെയിൻ കഫേ ആക്കിയിട്ട് മാറ്റിയതാണ്. അപ്പോൾ ഇത് ചെറിയ ചെറിയ കുട്ടികളെ കളിക്കുന്ന ഇതെല്ലാം കാണുന്നുണ്ട് ഇവിടെ. പുറത്തുനിന്ന് കാണാൻ ട്രെയിന് പോലെ തന്നെ, അതുപോലെ തന്നെ ഉള്ളിലുള്ള സീറ്റിങ്ങും കാര്യങ്ങളെല്ലാം. ബാക്ക് സൈഡിൽ വയലായത്. അപ്പോൾ ഞാൻ പോയ സ്ഥിതിക്ക് ജസ്റ്റ് വീഡിയോ എടുത്ത് അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. എല്ലാവരും പറയുന്നത് കേൾക്കാമല്ലോ ട്രെയിൻ കഫേന്ന്. അപ്പോൾ കാണാത്തവരാരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതും കൂടി ആ വീഡിയോ ക്ലിപ്സും കൂടി ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തതാണ്. അപ്പം ഇവിടുത്തെ സ്പെഷ്യൽ സ്നാക്സും എല്ലാം ഇവർ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ സ്പെഷ്യൽ സ്നാക്സ് അതായത് ചിക്കൻ പക്കോട, പിന്നെ അതുപോലെ കോളിഫ്ലവർ ഫ്രൈ, ഇതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ സ്നാക്സ്. അങ്ങനെ കുട്ടികളതെല്ലാം വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. നമ്മളെല്ലാം അതെല്ലാം വാങ്ങിച്ച് കഴിച്ച് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്ത്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഷവർമയും പിന്നെ ചിക്കൻ പക്കോറയും അതുപോലെ കോളിഫ്ലവർ ഫ്രൈയും പിന്നെ ബ്ലൂ കുറക്കോ മൊജിറ്റോ എല്ലാം ട്രൈ ചെയ്ത് കുറച്ച് സമയം അവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞ് കളിച്ച് പിന്നെ ഇങ്ങ് പോന്ന്. നല്ല എന്താ പറയുക, നല്ല ആംബിയൻസാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ചെമ്മീൻ മണിപ്പത്തിലെ റെസിപ്പി ആർക്കെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.